മതി, നിർത്ത്. എന്തിനിപ്പോ ഒന്ന് കിടന്ന് കരയുന്നത്? ഈ കണ്ണീരും കരച്ചിലും ഒന്നും കാണാൻ നിങ്ങളുടെ കൂട്ടുകാരൻ അരവിന്ദനിപ്പില്ല. ആയിരിക്കുന്ന വെറും ജഡമാണ്. അരവിന്ദന് ജീവിക്കുന്ന ജഡം. എന്തിനേക്കാളും ആരെക്കാളും നിങ്ങളെയൊക്കെ സ്നേഹിച്ചിരുന്ന അരവിന്ദൻ. എന്നിട്ടോ മനുഷ്യനെ നിങ്ങൾ അങ്ങേയറ്റം വേദനിപ്പിച്ചു. ആ പാവത്തിന്റെ മനസ്സറിയാതെ പകയോടെ പടിയിറങ്ങി പോയില്ലേ നിങ്ങൾ? അന്ന് മരിച്ചു എന്റെ അരവിന്ദൻ. എന്നിട്ട് നിങ്ങളുടെ പക തീർന്നില്ല. എനിക്കറിയാം, ഉറപ്പായിട്ടറിയാം. നിങ്ങളാണത് ചെയ്തത്. അരവിന്ദനെ കൊക്കയിൽ തള്ളിയിട്ട് നിങ്ങളാണ്. നിങ്ങളുടെ അനുജന്റെ മരണത്തിന് ക്രൂരമായി പ്രതികാരം വീട്ടുകയായിരുന്നു നിങ്ങൾ. അതും കഴിഞ്ഞിട്ട് ഇപ്പൊ കരയാൻ വന്നിരിക്കുന്നു. ഈ കണ്ണീര് കൊണ്ട് ഉണർത്താൻ പറ്റോ നിങ്ങൾക്ക് എന്റെ അരവിന്ദനെ? നഷ്ടപ്പെട്ടു പോയി നിങ്ങളുടെ ജീവിതം മടക്കി കൊണ്ടുവരാൻ പറ്റോ നിങ്ങളുടെ ഈ കണ്ണീരിന്? ഇല്ല, ഇനി നിങ്ങൾ വിളിച്ചാൽ അരവിന്ദ ഉണരില്ല. ആ മനസ്സിൽ നിങ്ങൾക്ക് ഇനി സ്ഥാനമില്ല. അരവിന്ദന് പൊറുക്കാൻ പറ്റൂ ഈ മനുഷ്യനോട്? അത്രയ്ക്ക് പാപിയാണ് ഇയാൾ, നീചനാണ് ഇയാൾ, കണ്ണിച്ചോരയില്ലാത്ത കോരനാണ് ഇയാൾ. കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വളർന്ന സ്നേഹമുണർന്നു. ചിരിയിൽ നിറഞ്ഞ സന്ധ്യ ചുവന്നു. കിളിക്കൂട്ടിൽ നിന്നും ഇണയായി പറന്നു വാനിലുയർന്നു. മിഴിനീരകന്നു ശോകമൊഴിഞ്ഞു. പുലരിയുണർന്നു, ഉലകമുതിർന്നു പനിനീർ തീരങ്ങളിൽ. കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വളർന്നു.